ഹലോ കൂട്ടുകാരെ, പുതിന ഇഷ്ടപ്പെടാത്തവർക്കും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ എന്തായാലും ഈ പുതിന റൈസ് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ്, നമുക്ക് സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വെളിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പുതിന റൈസ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് എരിവിനുള്ള പച്ചമുളക്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള എരിവിനെ ഒന്നോ രണ്ടോ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അതായത് ഇതുപോലെ ഇലയൊക്കെ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് വരും. വെള്ളം ഒന്ന് ഒഴിച്ചരച്ചെടുക്കണ്ട കേട്ടോ, അല്ലാതെ വെറുതെ അടിച്ചെടുത്താൽ മതി. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. സവാള ആണെങ്കിൽ ഒരു പകുതി സവാള കുഞ്ഞതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പച്ചമുളം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക വെളുത്തുള്ളിയുടെയൊക്കെ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പുതിനയും പച്ചമുളകും കൂടി ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഓവറായിട്ട് വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി മാറിയാൽ മതി. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് ഒരു കാൽ കപ്പോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ ചേർക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഗ്രീൻ പീസ് എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ് വേവിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു കപ്പ് ചോറ് വേവിച്ചത്. ഇവിടെ ബസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജീരകശാല അരി എടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള അരി എടുക്കുക കേട്ടോ, ഇഷ്ടമുള്ളതുപോലെ. അതിനുശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അത്രേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പുതിന ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എന്തായാലും ഈ റൈസ് ഇഷ്ടപ്പെടും കേട്ടോ. അല്ലാത്തവർക്ക് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, പുതിനയുടെ ചൊവയൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ട്, അവർക്ക് ഞാൻ പറയുന്നില്ല അത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള പുതിയ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു. ബൈ.